ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ട്രാവൽ ആൻഡ് ഫുഡ് വിത്ത് ഡിജയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയത് ഒരു ഗ്രിൽ ചിക്കൻ ആണ്. ഈ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കിയത് ഓവൻ ഉപയോഗിച്ചാണ്, മൈക്രോവേവ് ഓവൻ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഗ്രിൽ ചിക്കൻ ആണിത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു ഫുൾ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കൂടാതെ 4 സ്പൂൺ കാശ്മീരി ചില്ലി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ചതച്ചെടുത്തത്, 1/2 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 കപ്പ് തൈര്, 1 ചെറുനാരങ്ങ എന്നിവ ആവശ്യമാണ്. നമ്മളെടുത്ത മസാലകളെല്ലാം തൈരിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. മസാലക്കൂട്ടിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മളെടുത്ത ചെറുനാരങ്ങ മുഴുവനായും ചേർക്കേണ്ടതാണ്. നമ്മുടെ ചിക്കൻ ആവശ്യമായ മസാലക്കൂട്ട് ഇവിടെ റെഡിയായിരിക്കുകയാണ്. മസാല ചിക്കനിലേക്ക് നന്നായി ചേരാൻ വേണ്ടി ചിക്കൻ ഈ രീതിയിൽ വരഞ്ഞു കൊടുക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ചിക്കൻ നന്നായി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാല ചേർത്ത ശേഷം എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായി ചേർത്ത് കൊടുക്കുക. മസാല നന്നായി എല്ലാ ഭാഗത്തും ഈ വിടവുകളിലൊക്കെ നന്നായി മസാല പുരട്ടിക്കൊടുക്കുക. നമ്മളിതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല, കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിക്കന് നല്ല നിറം ലഭിക്കാൻ കാശ്മീരി ചില്ലി സഹായിക്കുന്നതാണ്. മസാലകൾ ചേർത്ത ചിക്കൻ നമ്മൾ ഓവൻ വെക്കാനുള്ള പാത്രത്തിലേക്ക് മാറ്റിയതാണിത്. 2 മണിക്കൂറിന് ശേഷമേ നമ്മളിത് ഓവനിലേക്ക് വെക്കുന്നുള്ളൂ. കാരണം മസാലകൾ നന്നായി ചിക്കനിലേക്ക് ചേരാൻ ഇത് സഹായിക്കുന്നതാണ്. നമ്മളിത് 10 മിനിറ്റ് മൈക്രോവേവിൽ വേവിച്ചെടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം ചിക്കൻ തിരിച്ചിട്ട് വീണ്ടും 10 മിനിറ്റ് മൈക്രോവേവ് ചെയ്തെടുക്കുക. നമ്മൾ മൈക്രോവേവ് ചെയ്തെടുത്ത ചിക്കനാണിത്. ഇതിനെ ഞാൻ ഗ്രിൽ സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് 5 മിനിറ്റ് ഒരു ഭാഗം 5 മിനിറ്റ് ഒരു ഭാഗം എന്ന രീതിയിൽ 10 മിനിറ്റ് ഗ്രിൽ ചെയ്തെടുക്കേണ്ടതാണ്.
ഗ്രിൽ സ്റ്റാൻഡിൽ മാറ്റിയ ചിക്കൻ 5 മിനിറ്റ് ഗ്രില്ല് ചെയ്തെടുക്കുക. ഓവനിൽ വെച്ച് തയ്യാറാക്കിയ ഗ്രിൽ ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും, വളരെ നല്ല രീതിയിൽ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന അതേ രുചി തന്നെയാണ് ഇതിനും ഉള്ളത്. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനലായ ട്രാവൽ ആൻഡ് ഫുഡ് വിത്ത് DJ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.